കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 4 ശ്ലോകം 20. സാമാധർവാഖ്യ വേദാശ്ചത്വാര ഉദ്ധൃതാഃ ഇതിഹാസ പുരാണം ച പഞ്ചമോ വേദ ഉച്യതേ. ഇനി ആ 4 വേദങ്ങളെയും പഞ്ചമവേദമായിട്ടുള്ള പുരാണങ്ങളും ഉണ്ടാക്കി എന്ന് പറയണം. നോക്കുക, ഋഗ് യജു സാമാധർവാഖ്യാഹ എന്ന് പറഞ്ഞാൽ ഋക്ക് യജുസ് സാമമാധർവം എന്നീ പേരുകളോട് കൂടിയ ചത്വാരഹ 4 വേദങ്ങൾ ഉദ്ധൃതാഹ വേർതിരിക്കപ്പെട്ടു അല്ലെങ്കിൽ വിഭജിക്കപ്പെട്ടു. ഇതിഹാസ പുരാണം ച ഇതിഹാസവും പുരാണവും കൂട്ടിയനെയാണ് എന്താ പഞ്ചമഹ 5ാമത്തെയായ വേദമെന്നും ഉച്ചതെ പറയപ്പെടുന്നു. അപ്പോ ഈ വേദങ്ങളെ അല്ലെ വേദത്തിനെ ഒന്നായിരുന്ന വേദത്തിനെ ഋക്ക് യജുസ് സാമം അഥർവം അങ്ങനെ 4ആക്കി വിഭജിച്ചു മാത്രല്ല, ഈ വേദത്തെ ആധാരമാക്കി അല്ലെങ്കിൽ വേദത്തെ തത്വങ്ങളെ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഉൾക്കൊള്ളിച്ചിട്ടുള്ള സൃഷ്ടികളാണ് ഇതിഹാസങ്ങളും പുരാണങ്ങളും. അപ്പോ അതാണ് അപ്പൊ അദ്ദേഹം അതും ഈ വേദങ്ങളെ രുചിക്ക് മാത്രമല്ല ചെയ്തുള്ളൂ, ഇതിഹാസങ്ങളും പുരാണങ്ങളും ഉണ്ടാക്കി. ഭാരതവും ഭാഗവതവും പിന്നെ ഈ 17 പുരാണം, ഗരുഡ പുരാണം, വിഷ്ണു പുരാണം, സ്കന്ദ പുരാണം, അല്ലെ എത്ര പുരാണങ്ങൾ ഉണ്ടാക്കി. പിന്നെ അപ്പോ ഈ ഇതിഹാസങ്ങളെ മഹാഭാരതം ഇതിഹാസാണ്. അപ്പോ 18 പുരാണങ്ങളും മഹാഭാരതവും എഴുതി ഈ വേദങ്ങളെ 4ആക്കി വിഭജിച്ചതിന് പുറമെ ഈ 4 വേദങ്ങൾക്ക് പുറമെ ഇതിഹാസം പുരാണത്തിനും കൂടിയിട്ട് എന്താ പറയാ വെച്ചാൽ പഞ്ചമവേദം എന്ന് പറയും. 5ാമത്തെ വേദം എന്നാണ് പറയാ. 4 ഋക്ക് യജുസ് സാമം അഥർവം പുരാണ ഇതിഹാസങ്ങളെയാണ് പഞ്ചമവേദം എന്ന് പറയണത്. അതും എല്ലാം അദ്ദേഹം വിഭജിച്ച് ചെയ്തു. അതാണ് 20ാമത്. അപ്പൊ 20 വായിച്ച് 21ലേക്ക് പോവാം. ഋഗ്യജുസ്സാമാധർവാഖ്യ വേദാശ്ചത്വാര ഉദ്ധൃതാഃ ഇതിഹാസ പുരാണം ച പഞ്ചമോ വേദ ഉച്യതേ. 5ാമത്തെ വേദം എന്നാണ് പുരാണ ഇതിഹാസങ്ങളെ പറയുക. ഓക്കെ, ഇനി 21. തത്രർഗ്വേദധര പൈല സാമഗോ ജൈമിനി കവി വൈശമ്പായന ഏവൈകോ നിഷ്ണാദോ യജുഷാമുത. ഇനി ഇത് ഓരോരുത്തരെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ് ഓരോ വേദം. അതാണ് ഇതിൽ പറയുന്നത്. അപ്പോ തത്ര അതില് മീൻസ് ആ വ്യാസന്റെ ശിഷ്യന്മാരില് പൈലൻ എന്നുള്ളൊരു മുനിയുണ്ട്. ആ പൈലനെ ഋഗ്വേദധര ഋഗ്വേദം പഠിപ്പിച്ച് ഋഗ്വേദം ധരിച്ചവനാക്കി തീർത്തു. മീൻസ് ഋഗ്വേദം പൈലനെ പഠിപ്പിച്ചു. പിന്നെ കവിഹി, അതായത് ശബ്ദത്തിൽ വളരെ പ്രാവീണ്യമുള്ള ആളാണ് കവിഹി. വളരെ കവിത്വം ഉള്ള ആളാണ് ആര്? ജൈമിനി മുനി. സാമഗഹ സാമവേദം, അതായത് കവിത്വം ഉള്ളതാണ്. പിന്നെ പാട്ടിന് വാസന ഉണ്ടാർക്ക ജൈമിനിക്ക്. അതൊന്നാണ് ജൈമിനി മുനി. ജൈമിനി എന്ന് നമ്മൾ പറയട്ടോ, എന്തായാലും പോട്ടെ. ജൈമിനി മുനിക്ക് സാമവേദം വളരെ സംഗീതാത്മകമാണത്രേ. അപ്പോ സംഗീതാത്മകമായിട്ടുള്ള സാമവേദം കവിത്വവും സംഗീതവും ഉള്ള ജൈമിനെ പഠിപ്പിച്ചു. പിന്നെയോ അപ്രകാരം വൈശമ്പായന് ഒരാൾ മാത്രം, വൈശമ്പായന് മാത്രം യജുർവേദങ്ങളെ നിഷ്ണാത പാരംഗതനായി യജുർവേദങ്ങൾ പഠിപ്പിച്ചു. വൈശമ്പായൻ യജുർവേദത്തിൽ പാരംഗതനായി മീൻസ് വലിയ മിടുക്കനായി അദ്ദേഹം. അതിൽ നല്ല പണ്ഡിതനായി, പിന്നെ യജുർവേദ പണ്ഡിതനായി. ആര്? വൈശമ്പായനൻ. നമ്മൾ ഈ പേരൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, പൈലൻ, ജൈമിനി പര്യപൃച്ഛത എന്നൊക്കെ ഈ മാർക്കണ്ഡേയ പുരാണത്തിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വൈശമ്പായന ഉവാച അല്ലേ ഈ വിഷ്ണു സഹസ്രനാമത്തിലൊക്കെ. അപ്പോ പിന്നെ പൈലൻ ഋഗ്വേദവും ജൈമിനി സാമവേദവും സംഗീതാത്മകമായിട്ടുള്ള സാമവേദവും വൈശമ്പായനൻ യജുർവേദവും പഠിച്ചു. അല്ലെങ്കിൽ
അവരെ പഠിപ്പിച്ചു കൊടുത്തു വ്യാസൻ. ശിഷ്യന്മാരില് ചിലരാണ് ഇവര്, പ്രധാനികളെ പറയട്ടെ. പിന്നെ അവരുടെ താഴെ ശിഷ്യന്മാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ അവര് പഠിപ്പിക്കും. അപ്പൊ മെയിനായിട്ട് ഇവര് മൂന്നും പിന്നെ ഇനി അഥർവവേദത്തിനും പറയുന്നുണ്ടോ. പിന്നെ ഈ പുരാണങ്ങളെ പഞ്ചമവേദത്തിന്റെ കാര്യവും പറയും. അപ്പൊ ഇതില് പറഞ്ഞ 3 ആളെയാണ് അല്ലെ, പൈലൻ ഋഗ്വേദം, ജൈമിനി സാമവേദം അല്ലെങ്കിൽ ജൈമിനി, പിന്നെ വൈശമ്പായനൻ യജുർവേദം. ഓക്കെ, അപ്പൊ 20 വായിച്ച് 21 പോവാം. അല്ല, 21 വായിച്ച് 22 പോവാം. തത്രർഗ്വേദധര പൈല സാമഗോ ജൈമിനി കവി വൈശമ്പായന ഏവൈകോ. ജൈമിനി തന്നെ കേട്ടോ. നിഷ്ണാതോ യജുഷാമുത, അതവിടെ അച്ചടി പോയതാ. ജൈമിനി തന്നെയാണ് ഇതില്. ഓക്കെ, ജൈമിനി അതായത് കവിയാണെച്ചാ കവിത്വം ഉണ്ട്, സംഗീതം ഉണ്ട്, പിന്നെ ദൂരദർശനത്തിനുള്ള ഇതുണ്ടെന്നാ പറയണ. വൈശമ്പായനൻ യജുർവേദവും. ഓക്കെ, ഇനി 22. അഥർവാംഗിരസാമാസീത് സുമന്തുർദാരുണോ മുനി ഇതിഹാസ പുരാണാനം പിതാമേരോ മഹർഷണ. ഇനി അഥർവ വേദവും പുരാണങ്ങൾ, 5ാമത്തെ വേദമായിട്ടുള്ള പുരാണ ഇതിഹാസങ്ങളും ആർക്കൊക്കെ പഠിപ്പിച്ചെന്ന്. ദാരുണ, അതായത് ക്രൂര സ്വഭാവമുള്ള ഒരു മുനിയുണ്ട്. നമ്മൾ ധരിച്ചിട്ടേ ഉണ്ടാവില്ല. ക്രൂര സ്വഭാവം, ദാരുണനായിട്ടൊരു മുനി. ആരറിയോ? സുമന്തുഹു മുനി. സുമന്തു കൊണ്ടൊരു മുനിയുണ്ട്, ക്രൂരനാണ്. ദാരുണമായിട്ടുള്ള സ്വഭാവം ഉള്ള ഒരാളാണ്. അതായത് ഈ അഥർവവേദത്തിലെ ആഭിചാരം, ഇങ്ങനത്തെ ഒരു കൂട്ടം ഈ കൂടോത്രം ജാതി ക്രൂര കർമ്മങ്ങളൊക്കെയാണ് പറയണത്. അതാണ് ഈ ഭയങ്കരനായിട്ടുള്ള സുമന്തു എന്ന മുനി പറയണത്. ദാരുണനായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര സ്വഭാവമുള്ള, ക്രൂര സ്വഭാവമുള്ള, ദാരുണൻ എന്ന് പറഞ്ഞാൽ ക്രൂര സ്വഭാവമുള്ള അല്ലെങ്കിൽ ഭയങ്കരനായിട്ടുള്ള സുമന്തു പറഞ്ഞ മുനിനെ അഥർവാംഗിരസാം, അഥർവ സൂക്തങ്ങളെയൊക്കെ പഠിപ്പിച്ചു കൊടുത്തു ഈ സുമന്തു പറഞ്ഞ മുനിക്ക്. ആസീത് മീൻസ് അയാൾക്ക് അതൊക്കെ പഠിപ്പിച്ചു. പിന്നെയോ മേ പിത, ഇപ്പൊ ഉഗ്രശ്രവസല്ലേ പറയണ സൂതൻ ഉഗ്രശ്രവസ്. അപ്പൊ ഉഗ്രശ്രവസ് പറയാണ് എന്റെ അച്ഛന്, എന്റെ പിതാവായിട്ടുള്ള രോമഹർഷണന് ഇതിഹാസ പുരാണങ്ങളുടെയും ഒക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ എന്റെ പിതാവായിട്ടുള്ള രോമഹർഷണൻ ഇതിഹാസ പുരാണങ്ങളിൽ പാരംഗതനായി. സുമന്തു എന്ന് പറഞ്ഞിട്ടുള്ള ക്രൂരനായിട്ടുള്ള മുനി അല്ലെങ്കിൽ ദുഷ്ട സ്വഭാവമുള്ള മുനി അഥർവവേദങ്ങളിൽ പാരംഗതനായി. അപ്പൊ 5 വേദവും പഞ്ചമവേദമായിട്ടുള്ള പുരാണ ഇതിഹാസം ഓരോരുത്തർക്കും പഠിപ്പിച്ച കാര്യം ഇപ്പൊ പറഞ്ഞു. പൈലൻ ഋഗ്വേദം, ജൈമിനി സാമവേദം, വൈശമ്പായനൻ യജുർവേദം, സുമന്തു എന്ന് പറഞ്ഞ ക്രൂര സ്വഭാവമുള്ള മുനി അഥർവവേദം. കാരണം അഥർവവേദത്തിൽ അങ്ങനത്തെ കാര്യങ്ങളാണ്, ചീത്ത കാര്യങ്ങളോ അല്ലാത്ത ഭാഗവും ഉണ്ട് അത്ര കേട്ടോ. പക്ഷെ കുറെ ഈ കൂടോത്രവും ആഭിചാരവും ഒക്കെ ചെയ്യണതിനെ പറ്റിയിട്ടത്രേ. അപ്പൊ എന്തായാലും അത് സുമന്തു പറഞ്ഞ മുനിയെ പഠിപ്പിച്ചു. പിന്നെ ഇപ്പൊ നമ്മളോട് പറയണ സൂതന്റെ അച്ഛനായിട്ടുള്ള ഉഗ്രശ്രവസ എന്ന സൂതന്റെ അച്ഛനായിരുന്ന രോമഹർഷനെ പഞ്ചമവേദമായിട്ടുള്ള ഇതിഹാസ പുരാണവും പഠിപ്പിച്ചു എന്ന്. അപ്പൊ 22 കഴിഞ്ഞു. 22 കഴിഞ്ഞിട്ട് നമുക്ക് 23 പോവാം. അഥർവാംഗിരസാമാസിൽ സുമന്തുർദാരുണോ മുനി ഇതിഹാസ പുരാണാനം പിതാമേരോ മഹർഷണ. 23. ഏത ഋഷയോ വേദം സ്വം സ്വം യസ്യന്നനേകഥാ ശിഷ്യൈഃ പ്രശിഷ്യൈസ്തച്ഛിഷ്യൈർ വേദാസ്തേ ശാഖിനോ ഭവൻ. അപ്പോ ഇനി അത് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തു എന്ന് പറയാൻ. അതോ തേ ഏതേ, അങ്ങനെയുള്ള ഈ മുമ്പ് പറഞ്ഞ ഋഷിമാര്, ഈ ഋഷികളൊക്കെ, അതായത് പൈലൻ, ജൈമിനി, വൈശമ്പായനൻ, സുമന്തു, പിന്നെ രോമഹർഷണൻ, സൂതൻ, അവരൊക്കെ സ്വം അവരവരുടെ വേദത്തെ, അവർക്ക് പഠിപ്പിച്ച വേദത്തെ അനേക പ്രകാരത്തില് പിന്നെയും വേർതിരിച്ചു. അവര് പിന്നെയും അതിനെ സൗകര്യം പോലെ ഡിവൈഡ് ചെയ്തു. പൈലിനാണ് ഈ ഋഗ്വേദം സൗകര്യം പോലെ ഇപ്പൊ ഇത്ര മണ്ഡലങ്ങള് അങ്ങനെ ഡിവൈഡ് ചെയ്തു അവര് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടേ. അതുപോലെ തന്നെ ജൈമിനി അതായത് സാമൂഹ്യത്തിന് പല മണ്ഡലങ്ങളായിട്ടോ അല്ലെങ്കിൽ സൂക്തങ്ങളായിട്ട് ഈ ഭാഗം അങ്ങനെ ഡിവൈഡ് ചെയ്തു. അതുപോലെ യജുർവേദത്തിന് എങ്ങനെ
ശിഷ്യൈഹി ശിഷ്യന്മാരാലും പ്രശിഷ്യൈ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരാലും തച്ഛിഷ്യ അവരുടെ ശിഷ്യന്മാരെ ശിഷ്യ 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 അങ്ങനെ ആ വേദങ്ങളൊക്കെ പല ശാഖകളായിട്ട് ശാഖിനഹ പല ശാഖകളോട് കൂടിയവയായിട്ടും ഇന്നത്തെ രൂപത്തില് ആയി തീർന്നു എന്ന് പറയാം. ഈ ഏകമായിട്ടുള്ള വേദത്തിനെ എങ്ങനെ ഇന്നത്തെ പോലെ ആക്കി തീർത്തു എന്നാണ് പറയണേ. ആദ്യം 4 വിഭജിച്ച് ഇവര് പഠിപ്പിച്ചു. അവര് പഠിപ്പിച്ചപ്പോ അവർക്ക് കിട്ടിയ വേദമൊക്കെ അവര് പിന്നെ ഒന്നും കൂടി അതിനെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം. അറേഞ്ച് ചെയ്തിട്ട് അവരുടെ ശിഷ്യന്മാരെ അതിന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു. അങ്ങനെ ശാഖോപശാഖകളായി ഈ ഒന്നായിരുന്ന വേദം ശാഖോപശാഖകളായിട്ട് ഭവിച്ചു എന്ന് പറയാം. അപ്പോ 23 ചൊല്ലി കഴിഞ്ഞാൽ നമുക്ക് 24ലേക്ക് പോവാം. ഋഷയോ വേദം സ്വം സ്വം വ്യസ്യന്നനേകഥാ ശിഷ്യൈഃ പ്രശിഷ്യൈസ്തച്ഛിഷ്യൈർ വേദാസ്തേ ശാഖിനോ ഭവൻ. അങ്ങനെ ശാഖകളായി. 24 ഏവ വേദാ ദുർമേധൈർധാര്യന്തേ പുരുഷൈര്യഥാ ഏവം ചകാര ഭഗവാൻ വ്യാസകൃപണവത്സല. ഇതെന്താ പറയണ? തേ വേദാഹ ഏവ ആ വേദങ്ങൾ തന്നെ ദുർമേധൈഹി ബുദ്ധി വേണ്ടത്ര വികസിക്കാത്ത അല്ലെങ്കിൽ ചീത്ത ബുദ്ധിയോടുകൂടിയാന്നും പറയാം. ബുദ്ധി മോശം ഉള്ളവരെ പുരുഷഹി ജനങ്ങളാൽ യാതൊരു വിധത്തിൽ ധാര്യന്തേ ധരിക്കപ്പെട്ടുവോ ഏവം ആ വിധം കൃപണവത്സല ദീനദയാലുവും ഭഗവാൻ സർവജ്ഞനുമായ വ്യാസമഹർഷി ചകാര ചെയ്തു വെച്ചു. അതായത് അതിനെ അത്ര സിമ്പിളാക്കിയെന്ന് ബുദ്ധിമോശം വന്നവർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തില് ആക്കി. അതാണ് വേദങ്ങളെ തന്നെ ബുദ്ധിമോശമുള്ള സാധാരണ ജനങ്ങൾക്ക് ഏത് വിധത്തിലായാലാണ് മനസ്സിലാവുക? യഥാധാര്യന്ത എങ്ങനെയായാലാണ് അവർക്ക് ധരിക്കുക. അവര് ആ വിധം വളരെ ദീനദയാലു കൃപണവത്സലനാണ്. ദീനന്മാരോട് ഒരുപാട് ദയുള്ള ആളാണ് വ്യാസൻ. ഭഗവാനെ പോലെ തന്നെ കൃപണവത്സലനാണ്. എന്നിട്ട് പിന്നെ അത്ര അറിവുണ്ടല്ലോ സർവജ്ഞനായിട്ടുള്ള ഈ വ്യാസ മഹർഷി അങ്ങനെ ശരിയാക്കി വെച്ചു. അതായത് ഈ വേദം വളരെ ബുദ്ധിയുള്ളവർക്ക് മാത്രമേ ശരിക്കും വേദം നേരിട്ട് പഠിക്കാൻ പറ്റില്ലേ. അപ്പൊ ആ വേദങ്ങളെ ബുദ്ധി കറിഞ്ഞവർക്ക് ധരിക്കാൻ വേണ്ടിയിട്ട് ഈ ബുദ്ധി ഇല്ലാത്തവരോടുള്ള കാരുണ്യം കാരണം ഭഗവാൻ അതിനെ ശാഖോപശാഖകളാക്കി വിഭജിച്ചിട്ട് അങ്ങനെയാണ് ഭഗവാൻ അതിനെ സിമ്പിളാക്കി വ്യാസഭഗവാൻ. ബുദ്ധി ഇല്ലാത്തവരൊക്കെ കൂടി പഠിക്കാൻ തൊക്കണം. അതങ്ങനെ ആക്കി എന്നാണ് പറഞ്ഞത്. ഇനി 24 കഴിഞ്ഞ് 25ലേക്ക് പോവാം. ഏവ വേദ ദുർമേധൈർധാര്യന്തേ പുരുഷൈര്യഥാ ഏവം ചകാര ഭഗവാൻ വ്യാസകൃപണവത്സല. ഈ 25 പിന്നെ സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കൊന്നും പാടില്ല വേദം. ഞാൻ അതാ പറയണം. സ്ത്രീ ശൂദ്രദ്വിജ ബന്ധൂനാം ത്രയീന ശ്രുതിഗോചരാ കർമ്മ ശ്രേയസി മൂഢാനാം ശ്രേയ ഏവം ഭവേദിഹ ഇതി ഭാരതമാഖ്യാനം കൃപയാ മുനിനാ കൃതം. അപ്പോഴാണ് ഭാരതം ഉണ്ടാക്കിയതേ. എന്താ? സ്ത്രീ ശൂദ്ര ദ്വിജ ബന്ധൂനാം എന്ന് പറഞ്ഞാലോ സ്ത്രീകൾക്ക് ശൂദ്രർക്ക് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ വർഗങ്ങളിൽ തന്നെ വേദം പഠിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് സ്ത്രീ ശൂദ്ര ദ്വിജബന്ധൂനാം സ്ത്രീകൾക്കും ശൂദ്രർക്കും ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ വർഗങ്ങളിലൊക്കെ ആർക്കാ പറ്റാത്ത അതിൽ അധമരായവർക്ക് ഈ വേദം ശ്രുതിഗോചരം ഗോചര ഈ 3 വേദങ്ങൾ അഥർവത്തിനെ വിട്ടിരുന്നു. 3 വേഗങ്ങളെ ത്രയീച്ചാൽ 3 3 വേഗങ്ങളെ കേട്ട് മനസ്സിലാക്കാൻ സംഭാവ്യമല്ല, പറ്റുന്നില്ല. സ്ത്രീകൾക്ക് പറ്റില്ല, പാടില്ല. എന്നാ ശൂദ്രന്മാർക്ക് പാടില്ല. പിന്നെ ഈ ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും വൈശ്യന്മാരിലും തന്നെ പലർക്കും മനസ്സിലാവില്ല. അപ്പൊ പിന്നെ അവർക്കൊന്നും ഇത് കേട്ട് ധരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് കണ്ടപ്പോ കർമ്മശ്രേയസി അപ്പൊ അവർക്ക് ഒരു ശ്രേയസ്കരായിട്ടുള്ള ഒരു കർമ്മം ആചരണമായിട്ട് എന്ത് ചെയ്തു? മൂഢാനാം അറിവില്ലാത്ത ഇവർക്ക് വേണ്ടിയിട്ട് ഈ ലോകത്തിൽ ശ്രേയസ് എങ്ങനെയായാലും ഉണ്ടാവുക ഈ വിധം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതി കരുതി കൃപയാ കാരുണ്യം കൊണ്ട് മുന്ന വ്യാസമുനിയാൽ ഭാരതം എന്ന ആഖ്യാനം ഇതിഹാസം
കൃതം രചിക്കപ്പെട്ടു. അതായത് സ്ത്രീ ശൂദ്ര ദ്വിജബന്ധൂന, സ്ത്രീകൾക്ക് ശൂദ്രന്മാർക്കും മറ്റേ ഈ എന്താണ് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാരിലെ ഇത് ധരിക്കാനുള്ള ബുദ്ധി ഇല്ലാത്തവർക്കും വേണ്ടിയിട്ട് വളരെയധികം അവർക്ക് എങ്ങനെയെങ്കിലും ശ്രേയസ്കരായിട്ടുള്ള ഒരു മാർഗത്തിലേക്ക് അവരെ കൊണ്ടുവരണമെന്ന് വിചാരിച്ചിട്ട് കരുണ അങ്ങേയറ്റം കാരുണ്യത്തോടു കൂടി വ്യാസമുനി മഹാഭാരതം എന്നുള്ള ഇതിഹാസം നിർമ്മിച്ചു. അതാണ് ഇതില് പറഞ്ഞത്. കാരണം ഈ ശൂദ്രന്മാര് ബ്രാഹ്മണര് അല്ല, സ്ത്രീകൾക്ക് ശൂദ്രന്മാർക്ക് എന്തായാലും പാടില്ല, വേദം തൊടാൻ തന്നെ പാടില്ല എന്നതനുസരിച്ച്. പിന്നെ ബ്രാഹ്മണന്മാരിൽ തന്നെ അധമന്മാരാണ്, അതായത് പഠിക്കാനുള്ള കഴിവില്ലാത്തവരെ, ബ്രാഹ്മണനും ക്ഷത്രിയയിലും വൈശ്യരിലും. അപ്പൊ അവർക്കൊക്കെ അത് കേട്ട് ധരിക്കാനുള്ള സാരമൊക്കെ മനസ്സിലാക്കി എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ള വിധത്ത്, എന്നിട്ട് അവർക്ക് അത് ശ്രേയസ്കരായിട്ടുള്ള വിധിയിൽ അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായിട്ടുള്ള പ്രയാസമാണെന്ന് മനസ്സിലാക്കിയപ്പോ വളരെയധികം കാരുണ്യത്തോടു കൂടി അദ്ദേഹം ഈ കർമ്മമാർഗത്തിൽ അറിവില്ലാത്ത ഇവരെ എങ്ങനെയെങ്കിലും അനുഗ്രഹിക്കണമെന്ന് തീർച്ചയാക്കിയിട്ടാണ് വേദസാരം അടങ്ങിയിട്ടുള്ള മഹാഭാരതം എന്ന ഇതിഹാസം എഴുതി, അതും നിർമ്മിച്ചു. ഓക്കെ, ഇനി 25 കഴിഞ്ഞ് നമുക്ക് 26ലേക്ക് പോവാം. സ്ത്രീ ശൂദ്രദ്വിജ ബന്ധൂനാം ത്രയീന ശ്രുതി ഗോചരാ കർമ്മ ശ്രേയസി മൂഢാനാം ശ്രേയ ഏവം ഭവേദിക ഇതി ഭാരതമാഖ്യാനം കൃപയാ മുനിനാ കൃതം. മഹാഭാരതം രചിച്ചു. ഏവം പ്രവൃത്തസ്യ 26 കേട്ടോ. ഏവം പ്രവൃത്തസ്യ സദാ ഭൂതാനാം ശ്രേയസി ദ്വിജാഃ സർവാത്മകേനാപി യദാ നാതുഷ്യത് ഹൃദയം തതഃ. ഇതൊക്കെ ചെയ്തിട്ടും എന്താ ഉണ്ടായി എന്നാണ് പറയണത്. നമ്മളിപ്പോ ഭാഗവതം എഴുതാനുള്ള കാരണമാണല്ലോ പറയണത്. അപ്പൊ 26 എന്താ പറയണ വെച്ചാൽ, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഹേ ദ്വിജന്മാരെ, ഏവം ഇപ്രകാരം സദാ എപ്പോഴും ഈ ഭൂതാനാം ഈ ജീവന്മാരുടെ ഒക്കെ ശ്രേയസ്സില് സർവാത്മകേനാപി എല്ലാ കർമ്മങ്ങളെ കൊണ്ടും പ്രവൃത്തിസ്യ, അതായത് എങ്ങനെയെങ്കിലും പ്രവൃത്തസ്യ ഹൃദയം പ്രവർത്തിച്ചിരിക്കുന്ന വ്യാസർക്ക് ഒരു വിചാരമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ശ്രേയസ്കരായിട്ടുള്ള ഈ ലോകത്തിലെ എല്ലാവർക്കും ശ്രേയസ്കരായിട്ടുള്ള എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം എന്നുള്ള ഒരു ഹൃദയമാണ് ആർക്ക്? വ്യാസന്. പ്രവൃത്തസ്യ ഹൃദയം, അതെങ്ങനെയെങ്കിലും ചെയ്യണം എന്നുള്ള ഹൃദയമുള്ള വ്യാസൻ യഥാന്ന് അതുഷ്യതൽ, എപ്പോൾ സന്തോഷിച്ചില്ലയോ. പക്ഷേ ഇതൊക്കെ ചെയ്തിട്ട് വേദങ്ങൾ രസിച്ചിട്ടും ഇവരൊക്കെ പഠിപ്പിച്ചു, അതൊക്കെ ശാഖോപശാഖകളാക്കി സിമ്പിളാക്കുകയൊക്കെ ചെയ്തു. എന്നിട്ടും മഹാഭാരതം എന്നുള്ള പഞ്ചമവേദം രചിച്ചിട്ടും ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട്, അത് നമ്മൾ പറഞ്ഞത്, എന്നിട്ടും മനസ്സിന് സന്തോഷം ഉണ്ടായില്ലയോ. എപ്പോൾ വേണ്ട വിധം അതായത് എന്നിട്ടും വ്യാസരുടെ ഹൃദയം വേണ്ട വിധം സന്തോഷം തോന്നിയില്ല, പ്രസാദം ഉണ്ടായില്ല ഹൃദയത്തില്. ആർക്കാ ഇതൊക്കെ ചെയ്തിട്ടും? ആർക്കാ? വ്യാസന്. അതാണ് 26. നമുക്ക് 27 കൂടിയും ചെയ്യാൻ എന്തായാലും. ഏവം പ്രവൃത്തസ്യ സദാ ഭൂതാനാം ശ്രേയസി ദ്വിജാഃ സർവാത്മകേനാപി യദാ നാതുഷ്യത് ഹൃദയം തതഃ. ഈ 27 നാദി പ്രസീദഹൃദയ സരസ്വത്യാസ്തടേ ശുചൗ വിതർക്കയൻ വിവിക്തസ്ഥ ഇദം പ്രോവാച ധർമ്മവിദ്. കേട്ടോ, സംതൃപ്തി ഇതൊക്കെ ചെയ്തിട്ടും, അതായത് ഈ മനുഷ്യരെ ശ്രേയസ്കരമായിട്ടുള്ള മാർഗത്തിൽ കൂടി നയിക്കാനും എപ്പോഴും അതിന് മാത്രം ആഗ്രഹിച്ച് പ്രവർത്തിച്ചിരുന്ന ആ വ്യാസമുനിയുടെ ഹൃദയം ഇതൊക്കെ ചെയ്തിട്ടും സംതൃപ്തി അടയാണ്ട വന്നപ്പോ എന്താ ഉണ്ടായത്? നാദിപ്രസീത ഹൃദയ, ആ പ്രസന്നമായിട്ടുള്ള ഹൃദയത്തോടു കൂടി, നാദിപ്രസീത ഹൃദയ എന്താ? പ്രസന്നമല്ലാത്ത ഹൃദയത്തോടു കൂടിയവനും അതിപ്രസീത ഹൃദയമാണ്. ഒട്ടും പ്രസന്നത ഇല്ലാത്ത ഹൃദയത്തോടു കൂടിയവനും ധർമ്മവിദ്, ധർമ്മജ്ഞനുമായിട്ടുള്ള അദ്ദേഹം സരസ്വതി നദിയുടെ ശുചൗ തടേ, ആ വളരെ പരിപാവനമായ ആ കരയില്
വിവിക്തസ്ഥ ഏകാന്തായിട്ടൊരു ദിക്കിലിരുന്നിട്ട് വിതർക്കയൻ ചിന്തിക്കാൻ തുടങ്ങി. ഇതം എന്നിട്ട് തന്നെ ആത്മഗതം പറയാണ്. ഇതം ഇപ്രകാരം പ്രോവാച പറഞ്ഞു. ഇതൊക്കെ ചെയ്തിട്ടും മനസ്സംതൃപ്തി തോന്നാഞ്ഞപ്പോ ഈ പ്രസന്നഹൃദയനല്ലാത്തവനും ധർമ്മജ്ഞനുമായിട്ടുള്ള ഈ വ്യാസമുനി സരസ്വതിയുടെ കരയിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ചിന്തിച്ചുകൊണ്ട് ഇപ്രകാരം പ്രോവാച പറഞ്ഞു. ആത്മഗതാണ്. അതായത് ഇങ്ങനെ പറഞ്ഞു എന്നാണ്, ഇങ്ങനെ വിചാരിച്ചു എന്നും. പ്രോവാച പറഞ്ഞാൽ പറഞ്ഞു എന്നും, ആരും ഇല്ലാത്തോണ്ട് വിചാരിച്ചു എന്നും ആവാം, അല്ലെങ്കിൽ ആത്മഗതമായിട്ട് പറയൂലോ നമ്മൾ ചിലപ്പോ, അങ്ങനെയും ആവാം. ഓക്കെ, അപ്പൊ എത്രയും സമയം നോക്കട്ടെ കേട്ടോ, 20 അപ്പൊ നമുക്ക് എന്തേ വിചാരിച്ച അല്ലെങ്കിൽ എന്തേ ആത്മകഥയായിട്ട് പറഞ്ഞെന്ന് 28 നമുക്ക് ചെയ്യാം. അപ്പൊ 27 ഒന്നും കൂടി വായിച്ചു നിർത്താം. നാദി പ്രസീദ ഹൃദയ സരസ്വത്യാസ്തടേഷു ചൗ വിതർക്കയൻ വിവിക്തസ്ഥ ഇദം പ്രോവാച ധർമ്മവിദ്. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.